വിദഗ്ധ ഡോക്ടറുടെ കീഴിൽ പെട്ടെന്ന് തന്നെ ചികിത്സ തുടങ്ങണം. ഇപ്പോൾ തന്നെ കണ്ടീഷൻ മോശമാണ്. സൂരജ് അറിയാതെ മരണത്തിലേക്ക് നടന്നു പോവുകയാണ്. അത് തടഞ്ഞു നിർത്താനുള്ള ശ്രമമാണ് ഇനി വേണ്ടത്. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെടാം. അത് ദൈവനിശ്ചയം. സൂരജിന് ജീവിക്കാൻ കൊതിയുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ പോകേണ്ടത് ക്യാമ്പിലേക്കല്ല, ഞാൻ റെഫർ ചെയ്ത ഹോസ്പിറ്റലിലേക്ക്. പെട്ടെന്ന് തന്നെ ചെല്ലുക. ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലേ മോനെ? അച്ഛൻ വന്ന് പറഞ്ഞു മീറ്റിംഗിൽ നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന്. കൊള്ളാം, അമ്മൂമ്മ പറയാറുണ്ട് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത കള്ളം പറയുന്നോണ്ട് കുഴപ്പമില്ല എന്ന്. എന്നാലും ഇത്രയും വലിയ കള്ള എന്നോട് പറയണ്ടായിരുന്നു. എന്തേ മോനെ? എന്റെ അച്ഛൻ ബോംബെ ജയിലിലായിരുന്നു. മനുഷ്യ സ്നേഹിയായ അച്ഛനെ യാചക മാഫിയ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. ആഹാ, എത്ര മനോഹരമായ കഥ! ഞാൻ അറിഞ്ഞു എന്റെ അച്ഛൻ ഇവിടെ ജയിലിലായിരുന്നു എന്ന്. മയക്കുമരുന്ന് കേസിൽ കുടുക്കി ജയിലിലിട്ടു. പിടികൂടിയത് ദീപ്തി വലിയമ്മ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അച്ഛൻ എന്നെയും എന്റെ അമ്മയെ ഉപേക്ഷിച്ച് നാട് വിട്ടു. ഇപ്പൊ പുതിയ നമ്പറുമായി ഇറങ്ങിയേക്കുവാ. എന്റെ മനസ്സ് മാറ്റാനുള്ള നുണക്കഥ ഉണ്ടാക്കി എല്ലാവരും കൂടെ പറയുക, ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. എത്ര കാലമായി നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നു. എന്താ മോനെ ഇത്? ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? വേണ്ട, ഇനിയും നുണ പറയണ്ട. PTA മീറ്റിംഗിന് വന്ന അച്ഛനും മറ്റൊരു കുട്ടിയുടെ അച്ഛനുമായി വാക്കേറ്റം നടന്നു. അദ്ദേഹം അച്ഛനെ തല്ലി. കാരണം അന്വേഷിച്ചപ്പോ അദ്ദേഹം ഒക്കെ പറഞ്ഞു. പണ്ട് അദ്ദേഹത്തെ അച്ഛൻ പറ്റിച്ച് മുങ്ങിയ കഥ. എന്റെ അച്ഛൻ ആരാന്ന് മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചാ അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഇനി എങ്ങനെ സ്കൂളിൽ പോവും? അവരുടെ മുഖത്തെങ്ങനെ നോക്കും? എല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കുകയായിരുന്നു. എന്റെ അച്ഛൻ ഒരു ക്രിമിനലാണ്, ആരോടും സ്നേഹമില്ലാത്ത ഒരു മനുഷ്യൻ. അങ്ങനെ ഒരാളെ എനിക്ക് വേണ്ട, ഇങ്ങനെ ഒരു അച്ഛൻ എനിക്ക് വേണ്ട. We'll be right back.
എടാ നീ എന്തായി കാണിക്കുന്നത്? നിങ്ങളുടെ വാച്ച്. ആര്യ നീ പറയുന്നത് എനിക്കൊന്നും കേക്കണ്ട. നിങ്ങൾ പറ്റിച്ചു മുങ്ങിയ അങ്കിളില്ലേ, അദ്ദേഹം എന്നോടെല്ലാം പറഞ്ഞു. അയാള് കള്ളോടെ പറഞ്ഞത്? കള്ളം പറഞ്ഞല്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. എല്ലാവരെ കൊണ്ടും കള്ളം പറയിച്ച് നല്ല മനുഷ്യനെ അഭിനയിച്ച നിങ്ങളാ. അദ്ദേഹം കള്ളം പറഞ്ഞാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഓടി രക്ഷപ്പെട്ടത്? പി ടി എ മീറ്റിംഗിന് വരാതെ എന്തിനാ മുങ്ങിയത്? നിങ്ങൾ കള്ളനാ, സ്നേഹമില്ലാത്തവൻ, ക്രിമിനലാണ്. നിങ്ങളുടെ കൂടെ കഴിയുന്നത് എന്നെ അപമാനമാണ്. സുഭാഷ് വേണ്ട. എന്റെ ഡ്രസ് എല്ലാം പുറത്തേക്കിട്ടെ. നിങ്ങളെ പോലുള്ള ഒരു ക്രിമിനൽ ഞങ്ങളോടൊപ്പം കഴിയണ്ട. എനിക്ക് അങ്ങനെ ഒരു അച്ഛൻ വേണ്ട. നിങ്ങൾ എങ്ങോട്ടേക്ക് ഇറങ്ങി പോ. എന്റെ വീട്ടിൽ നിന്ന് എന്നോട് ഇറങ്ങി പോവാൻ പറയുന്നു? ഇതെന്റെ വീടാണ്. നീ ആരാടാ എന്നോട് ഇറങ്ങി പോവാൻ പറയാ? ഇത്രയും കാലം നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഈ വീട്ടിലേക്ക് വന്നില്ലല്ലോ. നിങ്ങൾ എന്താ കരുതിയത്? കള്ളക്കഥകൾ പറഞ്ഞ് എന്റെ മോനെ പറ്റിക്കാന്നോ? നിർത്തി. കുറെ നാളെ നീ എന്റെ തലേക്കറി നിരങ്ങുന്നു. നിന്നേക്കെ എന്തിനൊന്നും അറിഞ്ഞുകൊടുത്തോണ്ടല്ല സുഭാഷേ. നീ ആരോടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അറിയോ? ഞാൻ നിന്റെ അച്ഛനാണെന്നുള്ള ഓർമ്മ വേണോടാ? അത് നിങ്ങളാ മറന്നത്. മകനും ഭാര്യയും ഉണ്ടെന്നുള്ള ഓർമ്മ ഉണ്ടായിരുന്നോ നിങ്ങക്ക്? ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ജീവിക്കുമായിരുന്നോ? ആര്യ നിർത്ത. അമ്മുമ്മയും അപ്പുപ്പനും ഇപ്പൊ ഇയാളെ എവിടെ നിന്ന് പുറത്താക്കണം. ഞങ്ങൾക്ക് ഇയാളെ കൂടെ താമസിക്കാൻ കഴിയില്ല. പപ്പുസേ, അമ്മുമ്മ പറയുന്ന ഒന്ന് കേൾക്ക്. മോനോട് ഞങ്ങൾ കള്ളം പറഞ്ഞു. എന്റെ മോൻ ക്ഷമിച്ചേക്ക്, മോന്റെ അച്ഛന് വേണ്ടിയല്ലേ. എനിക്കറിയാം, അപ്പുപ്പനും അമ്മുമ്മയ്ക്ക് ഇയാളോട് സ്നേഹമാണ്. നിങ്ങൾ ഇയാളെ പുറത്താക്കില്ല. നിങ്ങളെല്ലാരും ഒന്നിച്ച് താമസിക്ക്, ഞങ്ങൾ പോയേക്കാം. ഞാനും എന്റെ അമ്മയും പോയേക്കാം. മോനെ, ആര്യ എന്താ ഇത്? അമ്മ വാ, നമുക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോവാം. ഇവരെല്ലാം ഒന്നിച്ച് കഴിയട്ടെ. നമുക്ക് ഇയാളെ വേണ്ട. അമ്മ വന്നേ. ആര്യ എന്താ ഇത്? വല്യമ്മ പറയുന്ന നീ ഒന്ന് കേക്ക്. നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. വല്യമ്മ പറയട്ടെ, വാ. ഇനി മോനെ എന്ന് വിളിച്ച് എന്റെ പുറകെ വന്നു പോരുത്. കഥകൾക്കൊന്നും നിന്നെ രക്ഷിക്കാൻ കഴിയില്ലടാ മോനെ. നീ ചെയ്തു പോയ തെറ്റ് അത്രയ്ക്കും വലുതാ. സൂര്യചേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലേ, കളിക്കുമ്പോ പറ്റിയത് തന്നെ. കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, സാരമാക്കേണ്ടതില്ലെന്ന്. ഓ, സമാധാനമായി. സത്യം പറയാലോ സൂര്യചേട്ടാ, ഞാൻ ആകെ പേടിച്ചു പോയി. സൂര്യചേട്ട ഇല്ലെങ്കിൽ പിന്നെ എന്ത് ടീം? ശരിയെന്നാ. മരണം മുന്നിലുണ്ട്, കുറെ സ്വപ്നങ്ങളും മുന്നിലുണ്ട്. ഇപ്പൊ ട്രീറ്റ്മെന്റിന് പോയാ ടീമിൽ കളിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയാലും പട്ടേലയിലേക്ക് പോകാൻ പറ്റില്ല. ഞാൻ രോഗബാധിതനാണെന്നറിഞ്ഞ ടീമിൽ നിന്ന് എന്നെ പുറത്താക്കും.
ഞാൻ പിന്നെ ടീമിൽ ഉണ്ടാവില്ല. എനിക്ക് കളിച്ചേ പറ്റൂ, കാശ് വേണം. എന്റെ മകന്റെ സ്വപ്നം പോലെ റിസോർട്ട് പണി പൂർത്തിയാക്കണം. ടൂർണമെന്റ് തീരും വരെ അസുഖ വിവരം ഇവിടെയും വീട്ടിലും അറിയരുത്. മറച്ചു വെച്ചേ പറ്റൂ. ടൂർണമെന്റ് കഴിയട്ടെ, അതിനുശേഷം ചികിത്സ തേടാം. എന്റെ സ്വപ്നം എനിക്ക് പൂർത്തിയാക്കണം. ബാക്കിയൊക്കെ ഈശ്വര നിശ്ചയം പോലെ നടക്കട്ടെ. സുഭാഷ് ഹോസ്പിറ്റലിലായപ്പോ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തി. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, നിനക്കിഷ്ടമാണെങ്കിൽ മാത്രം അവനെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. നിന്റെ സമ്മതത്തോടെയാ അന്ന് അവനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോ അമ്മയ്ക്കും എല്ലാം അറിയാമായിരുന്നല്ലേ? അവരുണ്ടാക്കിയ കള്ളക്കഥയ്ക്ക് അമ്മയും കൂട്ടു വയ്ക്കായിരുന്നല്ലേ? പിന്നെ ഞാൻ എന്താ വേണ്ടത് മോനെ? അവരുണ്ടാക്കിയ കള്ളക്കഥയ്ക്ക് അമ്മയും കൂട്ടു വയ്ക്കായിരുന്നല്ലേ? പിന്നെ ഞാൻ എന്താ വേണ്ടത് മോനെ? സ്മൃതി, ഇവനോട് സുഭാഷിനെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ കള്ളക്കഥകൾ പറഞ്ഞുവിനെ തെറ്റിദ്ധരിപ്പിച്ചു. അത് തെറ്റായിപ്പോയി. മോനെ, സുഭാഷ് അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പൊ അവൻ മാറി. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. മുമ്പ് ചെയ്തതിനൊക്കെ അവനിപ്പോ പശ്ചാത്തപിച്ച് കഴിഞ്ഞു. തെറ്റ് തിരുത്താൻ ഒരാൾ ശ്രമിക്കുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കണ്ടേ? അതാ വേണ്ടത്. എടാ, സുഭാഷ് നിന്റെ അച്ഛനല്ലേ? അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ വിട്ട് അവൻ എങ്ങോട്ട് പോവാനാ? എടാ, കഴിഞ്ഞു പോയതൊക്കെ മോൻ മറന്നേക്ക്. ഇനി സുഭാഷ് ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല. നമ്മളോടൊപ്പം സന്തോഷത്തോടെ നല്ല മനുഷ്യനായി അവൻ ഇനി ജീവിക്കും. ദാ നോക്ക്, ഒരു തവണ കൂടി അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ നിന്റെ അച്ഛൻ പിന്നെ തിരികെ വന്നെന്ന് വരില്ല. വരണം ആർക്കാ നിർബന്ധം? സ്കൂളിന്റെ മുൻപിൽ വെച്ച് ആ അങ്കിൾ എന്നോട് പറഞ്ഞത് എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇനി ഞങ്ങൾക്ക് അയാളുടെ ഒരാവശ്യവുമില്ല. മറ്റുള്ളവരെ വിഷമിപ്പിക്കണമെന്ന് കരുതി മാത്രം ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നില്ല. ഞങ്ങളുടെ മേൽ ഒരവകാശം അയാൾക്കില്ല. എന്നോടോ എന്റെ അമ്മയോടോ ഇനി അയാൾ സംസാരിക്കരുത്. ഞങ്ങളുടെ മേൽ അധികാരം പറഞ്ഞ് ഇനി അയാൾ കടന്നു വരരുത്. എന്റെയോ എന്റെ അമ്മയുടെ നേർക്കോ ഇനി അയാൾ കൈപൊക്കാൻ പാടില്ല. അത് നമുക്ക് അടക്കാൻ കഴിയില്ല. എന്റെ മോൻ അവന്റെ അച്ഛനെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട ഏട്ടത്തി.
ബോംബെയില് ജോലി, സാമൂഹ്യ സേവനം, ജയില്, ഇവിടെ യാചകനെ സാന്ത്വന കേന്ദ്രത്തിൽ എത്തിച്ച മഹാൻ, ഷോ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ ഉത്തേജക മരുന്നടിച്ച സ്പോർട്സ് താരത്തെ പോലെ ആയി. പാവം, ഒന്നാമതെത്തി, പക്ഷെ പിടിക്കപ്പെട്ടപ്പോ മെഡല് പോയി. ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. നിന്റെ പഴയ കാര്യങ്ങളൊക്കെ സ്മൃതിക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ടും അന്ന് അവള് നിന്നെ തള്ളി പറഞ്ഞൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇപ്പൊ പറയുന്നു. ആര്യന്റെ കാര്യം നമുക്ക് വിടാം. നിന്റെ തനി നിറം മനസ്സിലായപ്പോ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ അതുപോലെയാണോ സ്മൃതി? നീ ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ടും സ്മൃതി നീയുമായിട്ട് അടുത്തില്ല. നിന്നോട് സ്നേഹത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുമില്ല. നീ ഇവിടുന്ന് പോയി കിട്ടിയാ മതിന്നാ സ്മൃതി ചിന്തിക്കുന്ന. എന്താ അതിന് കാരണം? ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അവള് തന്നെയല്ലേ? എന്നോട് അവക്ക് സ്നേഹക്കുറവൊന്നുമില്ല. ആര്യന് വിഷമം ഉണ്ടാവണ്ടെന്ന് കരുതി അകന്ന് നിക്കണം അവള്. മണ്ടൻ. എടാ സുഭാഷേ, അവളുടെ മനസ്സിൽ ഇപ്പൊ നീ ഇല്ല. നീയെ ഒരു ശല്യം അവൾക്ക്. എന്റെ ബലമായ സംശയം, സ്മൃതിക്ക് വേറെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന്. സ്മൃതി അത്ര കാര്യമൊന്നുമല്ല. കാല എത്രയായി നീ പോയിട്ട്. നീ മടങ്ങി വരുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ നീ വന്നു. സന്തോഷല്ലേ അവൾക്ക് ഉണ്ടാവേണ്ടത്? പക്ഷെ അവൾക്ക് സന്തോഷമില്ല, വിഷമോ. എന്താ അതിന് കാരണം? നീ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയുന്നതില് എന്തെങ്കിലും ഒരു കഴമ്പുണ്ടോന്ന്. വേറെ ആരുമായിട്ട് കണക്ഷൻ ഉണ്ട് അവൾക്ക്, അതൊറപ്പാ. മീനാക്ഷി അടുത്തേക്ക് ആരെങ്കിലും സംശയമുണ്ടോ? എനിക്കാരെ അറിയൊന്നുമില്ല. അല്ല, നിന്നോടുള്ള ഈ സമീപനം കാണുമ്പോഴേ എനിക്ക് തോന്നിയതാ. പിന്നെ അവളുടെ ഈ ഫോൺ ചെയ്യലും ഇടയ്ക്കിടയ്ക്ക് മുങ്ങലും എന്തോ പന്തികേടുണ്ട് സുഭാഷ്. അല്ല, ഞാനിങ്ങനെ ഒരു സംശയം പറഞ്ഞു എന്ന് കരുതി നീ എടുത്തു ചാടി അവളോട് ചോദിച്ച പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. ആദ്യം നീ തെളിവ് കണ്ടുപിടിക്കും. അവളെ തന്ത്രപരമായിട്ട് നിരീക്ഷിച്ച് ആരുമായിട്ടാ കണക്ഷൻ എന്ന് കണ്ടുപിടിക്കും. കയ്യോടെ പിടികിട്ടിയതിന് ശേഷം വേണം അവൾക്കിട്ട് പെരുമാറാൻ. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ തീർക്കുവാണ് ഞാൻ. എടാ സുഭാഷേ, നീ ഇങ്ങനെ എടുത്തു ചാടല്ലേ. അവളുടെ എന്നോടുള്ള പെരുമാറ്റം കാണുമ്പോ എനിക്കും സംശയമുണ്ട്. ഞാനിത് കയ്യോടെ പിടിക്കും, തീർക്കും രണ്ടിനെ. എവിടെ കണ്ടുപിടിക്കാൻ? അവൾക്കങ്ങനെ യാതൊരു ബന്ധവുമില്ല. അവൻ വട്ടം ചുറ്റട്ടെ, ചൂട് പിടിക്കട്ടെ, ഇനി അവനൊരു മനസമാധാനം ഉണ്ടാവില്ല. എനിക്കല്പം മനസമാധാനം കിട്ടുകയും ചെയ്യും. സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ റിസോർട്ടിന്റെ പണി പാതി വഴിയിൽ നിൽക്കും.
ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്ത കാശൊക്കെ നഷ്ടപ്പെടും. എടാ, ആരും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്? ഇതൊക്കെ കുഴപ്പമാവും എനിക്ക് തോന്നുന്നത്. എനിക്കിനി ആരോടും സംസാരിക്കാൻ വയ്യ. എന്താന്ന് വെച്ചാ ചെയ്യട്ടെ നിങ്ങളൊക്കെ.